PMR വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഡക്ഷൻ കുക്കറിന് ഉണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാണ്, അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ചുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഡക്ഷൻ കുക്കറിന് നമ്മൾ അറിയാണ്ട് ഒരുപാട് ഡാമേജുകൾ വരാറുണ്ട്. അതിൽ മെയിനായിട്ടാണ് ചൂടായി ഇതിൻ്റെ പ്രതലം കരിഞ്ഞു പോവുക എന്നുള്ളത്. നമ്മൾ കനമുള്ള പാത്രങ്ങളൊക്കെ വെച്ച് ഫ്രൈ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഹീറ്റായിട്ട് ഇതിൻ്റെ പ്രതലം കരിഞ്ഞു പോകും. അതാണ് ഇതിനകത്ത് കനമുള്ള പേപ്പർ വെച്ചിട്ട് പാത്രം വെച്ച് കഴിഞ്ഞാലും ചൂടാകാണ്ടിരിക്കുകയൊന്നുമില്ല. ഇത് ഈ ഇത്രയും അകലത്തിൽ വരെ നമ്മൾ പാത്രത്തിൽ വെള്ളമോ എന്ത് സാധനം വെച്ച് കഴിഞ്ഞാലും ഇത് ഓട്ടോമാറ്റിക്കലി ഹീറ്റാവും. അതാണ് ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഇത്. അപ്പോൾ നമ്മളൊരു പേപ്പർ ഇട്ടിട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രതലം കരിഞ്ഞു പോകുന്നത് ഒഴിവാക്കാൻ പറ്റും. അതുതന്നെ ഈ അമിതമായ ഹീറ്റ് അടിച്ചിട്ട് പ്രതലം കാലക്രമേണ പൊട്ടാൻ ഉള്ള ചാൻസ് ഉണ്ട്. ഇത് അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. രണ്ടാമത് നമുക്കുണ്ടാകുന്ന പ്രശ്നമാണ് നമ്മുടെ ഈ ഇൻഡക്ഷൻ കുക്കറിൻ്റെ അകത്ത് തിളച്ചിയടി വെള്ളം ഇറങ്ങി നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഇതിൽ ഈ ബോട്ടറിലൂടെ വെള്ളം ഇതിനകത്തേക്ക് ഇറങ്ങി ഡിസ്പ്ലേ പാനൽ കംപ്ലൈൻ്റ് ആവുക എന്നുള്ളത്. അതായത് ഡിസ്പ്ലേ പാനൽ കംപ്ലൈൻ്റ് ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ സ്വിച്ചുകളൊന്നും യഥാവിധി വർക്ക് ചെയ്യില്ല. നമ്മൾ പ്ലേ ചെയ്യുന്ന എത്ര ഇതിലേക്കാണെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ 1000 വോൾട്ടാണ് 1000 വോൾട്ട്, 2000 വോൾട്ടാണ് 2000 വോൾട്ട്, അങ്ങനെയുള്ള ഇതിലേക്കൊന്നും വർക്ക് ചെയ്യില്ല സാധനം. അങ്ങനെയുള്ള കംപ്ലൈൻറ്റ് വരും. പിന്നീട് സംഭവിക്കുന്നതാണ് ഇതിൽ ഈ വിടവ് നമ്മുടെ ഇവിടെ കോട്ടിങ് ചെയ്തേക്കുന്ന ഈ പശ ഇളകിപ്പോയിട്ട് ഇതിനകത്തേക്കൂടെ വെള്ളം ഇറങ്ങി നമുക്ക് ഷോക്ക് അടിക്കാനും ഷോക്ക് ഏൽക്കാനും ഒക്കെയുള്ള ചാൻസ് കൂടുതലാണ് ഈ വെള്ളം ഡിസ്പ്ലേ ബോർഡിനകത്തേക്ക് ഇറങ്ങിയാൽ. അപ്പം ഇതൊക്കെ തടയാൻ വേണ്ടി നമുക്ക് എന്താണ് എളുപ്പ വഴി, അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് അഴിച്ച് ഇതിന് സംഭവിക്കുന്ന കേടുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഈ വെള്ളം ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഷോർട്ടായി ഇതിനകത്തൊരു ഫംഗസ് പോലുള്ള സാധനം രൂപാന്തരപ്പെടും. അങ്ങനെ ഈ സ്വിച്ചുകളൊന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഡിസ്പ്ലേ നമ്മൾ ഞെക്കുമ്പോഴത്തേക്കൊന്നും നമുക്ക് കറക്റ്റായിട്ടുള്ള ആംപിയറിൽ അല്ലെങ്കിൽ വോൾട്ടേജിലേക്ക് ഇത് കൺവെർട്ടായി പോകാൻ. അപ്പം ഇതിനകത്തൊക്കെ ഒരു ക്ലാവ് പോലെ ഉള്ള സാധനം വരും. അതായത് ഈ സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് പ്ലേ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ സ്വിച്ചുകൾ പ്ലേ ചെയ്യുമ്പോഴത്തേക്കും ഇത് പ്രസ് ചെയ്ത് ഈ ബോർഡിനകത്തുള്ള ബോർഡ് പ്രസ് ചെയ്തിട്ട് ഇതിനകത്തുള്ള കാർബൺ തമ്മിൽ കോണ്ടാക്റ്റ് ആയിട്ടാണ് ഈ സ്വിച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ജലാംശം ഇതിനകത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഇത് ഒരു കാരണവശാലും നേരെ പ്ലേ ആകില്ല. ഞെക്കുമ്പോഴത്തേക്കും വൈദ്യുതി ഇതിൽ കൂടെ പ്രവഹിക്കാൻ ചാൻസ് വളരെ കുറവായിട്ട് വരും. അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ നനവ് വന്നിട്ട് ഷോർട്ടായി നിൽക്കും. അപ്പോൾ നമുക്ക് ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്ന ആ വോൾട്ടേജിലേക്ക് നമുക്കിത് കൊണ്ടുവരാൻ പറ്റില്ല. അതാണ് ശരിക്കും ഇൻഡക്ഷൻ കുക്കർ വെള്ളം ഇറങ്ങി സംഭവിക്കുന്നൊരു കേസ്. അപ്പോൾ നമുക്ക് ഇതിനെ മറികടക്കാൻ വേണ്ടത്, ഇപ്പോൾ വെള്ളം ഇറങ്ങി നമ്മുടെ ഡിസ്പ്ലേ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പ്ലേ ചെയ്യുന്ന ഒരു കണ്ടീഷനിൽ നമുക്ക് ഇതിൻ്റെ ആംപിയർ കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥ വരിക. കറക്റ്റ് ഇതാവുന്നില്ല. കുറച്ച് നേരം വർക്ക് ചെയ്ത് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പഴയതുപോലെ അത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെ കറക്റ്റ് എല്ലാ പോയിൻറ്റുകളിലേക്കും വോൾട്ടേജ് വരികയും വർക്ക് കറക്റ്റായിട്ട് നടക്കുകയും ചെയ്യും. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ഈ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഈ ബോർഡ് അഴിച്ചെടുത്തിട്ട് ഇത് തുടച്ച് കറക്റ്റ് ക്ലിയർ ആക്കും. ഇതിനകത്തുള്ള ജലാംശം എല്ലാം തുടച്ച് കളഞ്ഞിട്ട് അതിനുശേഷം നമ്മൾ ഈ സാധനം വെയിലത്ത് വെച്ച് ഉണക്കുക. അല്ലാണ്ട് വേറെ റിപ്പയറിങ്ങിന് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ ജലാംശം കളഞ്ഞെടുക്കുക. ആ ജലാംശം പറ്റിപ്പോയി കഴിയുമ്പോൾ നമുക്ക് ഇൻഡക്ഷൻ കുക്കർ പഴയ പോലെ നല്ല ക്ലിയറായിട്ട് വർക്ക് ചെയ്യിപ്പിച്ച് എടുക്കാൻ പറ്റും. പിന്നെ അങ്ങനെ ഒരു ഷോർട്ടേജ് കാണുകയാണ്, അല്ലെങ്കിൽ നമ്മൾ പ്ലേ ചെയ്യുമ്പോഴത്തേക്ക് കറക്റ്റ് പ്ലേ ആകുന്നില്ല എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് കാണുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും പറ്റുന്നത് എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ വൈദ്യുതി നമ്മൾ പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹീറ്ററിൻ്റെ അതേ അളവിലേക്ക് വൈദ്യുതി പ്രവഹിക്കുകയും
നമുക്ക് അമിതമായ വൈദ്യുതി ചെലവ് വരികയും കറണ്ട് കാശ് ഓവറായിട്ട് വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു കംപ്ലൈൻറ്റ് കാണുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മൾ ആ സാധനം ഒന്നും വേറെ റിപ്പയറിനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് നനവ് കൊണ്ട് സംഭവിക്കുന്ന ഒരു കേസാണ്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് വൃത്തിയായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഹീറ്റ് ചെയ്യുക. അതുപോലെ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഈ ബോർഡും എല്ലാം മൊത്തത്തിൽ നമ്മൾ വെയിലത്ത് ഒരു 2-3 മണിക്കൂർ നല്ല വെയിലത്ത് വെച്ച് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ജലാംശത്തിൻ്റെ ഇത് മാർക്കിടും. അങ്ങനെ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ആ കംപ്ലൈൻറ്റ് നമുക്ക് പരിഹരിക്കാനും പറ്റും. പിന്നീട് നമുക്ക് ഇതിനകത്ത് സംഭവിക്കുന്നതാണ് ഇങ്ങനെ ഹീറ്റായിട്ട് ഈ ജലം ഇറങ്ങാനുള്ള കാരണം, ഇതിനകത്തേക്ക് വെള്ളാംശം വരാനുള്ള കാരണം നമുക്കിവിടെ വിടവുണ്ടായിട്ടാണ്. ഈ വിടവിലൂടെ എങ്ങനെ പോയി കഴിഞ്ഞാലും വെള്ളം ഇറങ്ങും. നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ്, ജലം വെച്ച് തിളപ്പിക്കുന്ന സാധനമാണ്. അതിനകത്ത് എങ്ങനെ പോയി കഴിഞ്ഞാലും വെള്ളം ഇറങ്ങും. അതായത് ഏത് സമയം ജലാംശം അധികമായിട്ട് ഈ ബോർഡിലേക്ക് വരാണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ഈ ബോർഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ജലം ഇറങ്ങി നമുക്ക് ഡിസ്പ്ലേ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ, നമ്മളിത് വീണ്ടും ഗം ചെയ്ത് കൊടുക്കുക. ഈ വിടവുകൾ നമ്മൾ അടച്ച് ഇതിനകത്തേക്കുള്ള ജലം ഒരിക്കലും ഇതിനകത്തേക്ക് ഇറങ്ങാണ്ടിരിക്കാനുള്ള ഒരു അവസ്ഥ നമ്മൾ സൃഷ്ടിച്ച് കൊടുക്കണം. അതിനിപ്പോൾ എന്തെങ്കിലും ഗമ്മോ സൂപ്പർ ഗ്ലൂവോ MCയിലോ എന്ത് വെച്ചിട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല. അതാണ് ഇൻഡക്ഷൻ കുക്കറിന് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ നമ്മുടെ ഈ പ്രതലം ഓവർ ചൂടാകാണ്ടിരിക്കാൻ നമ്മളെപ്പോഴും ഇതിൻ്റെ അളവിന് ഒരു പേപ്പർ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അതിൽ വെച്ച് വർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ഇതിനകത്ത് തിളച്ച് വെള്ളം വീണ് കഴിഞ്ഞാൽ പോലും, ആഹാരസാധനങ്ങൾ തിളച്ച് ഇതിനകത്തേക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ പോലും നമ്മുടെ ഈ ബോർഡ് പെട്ടെന്ന് കേടാവാണ്ടും ഇതിൻ്റെ ഗ്ലേസിങ്ങിൽ പോകാണ്ടും ഇരിക്കും. അപ്പം ഇത് എപ്പോഴും നമ്മൾ ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ നമ്മളിത് ശ്രദ്ധിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഇൻഡക്ഷൻ കുക്കർ നമുക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവില്ല. നമുക്ക് അത്യാവശ്യ സമയങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ഇൻഡക്ഷൻ കുക്കർ. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കേണ്ട വണ്ണം ഉപയോഗിക്കണം. ഈ ജലം ഇതിലേക്ക് ഇറങ്ങാണ്ട് മാക്സിമം ശ്രദ്ധിക്കുക. അഥവാ ജലം ഇറങ്ങി നമുക്കിത് കംപ്ലൈൻ്റ് ആണ്, നമ്മൾ ഒരു ഓപ്ഷനും വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഓൾട്ട് കിട്ടുന്നില്ല, നമ്മളിപ്പോൾ ട്രൈയിലിട്ട് കഴിഞ്ഞാൽ വേറെ ഇതിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ മിൽക്കിൻ്റെ ഇട്ട് കഴിഞ്ഞാൽ റൈസ് വേകുന്ന അളവിലേക്ക് മാറുന്നു, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കുമാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് തുടങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് മാറാൻ ഏറ്റവും നല്ലത് ഇത് വെയിലത്ത് ഇൻഡക്ഷൻ കുക്കർ കൊണ്ട് വയ്ക്കുക. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ വെയിലത്ത് ഒരു 2-3 മണിക്കൂർ നല്ല സൂര്യപ്രകാശത്തിൽ വെച്ച് ഇതിനകത്തുള്ള ജലാംശം കളയുക എന്നുള്ളതാണ് ഇൻഡക്ഷൻ കുക്കർ പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകാണ്ടിരിക്കാനും കുറേ നാൾ നമുക്കത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉപയോഗിക്കാനും പറ്റും. നമുക്ക് ഇതിനകത്ത് ചൂടാകുന്നത് ഈ കോപ്പർ കോയിലാണ്. ഈ കോപ്പർ കോയിൽ ചെറിയ വോൾട്ടിൽ ചൂടാകുന്ന മെത്തേഡാണ് ഇത് ചെയ്യുന്നത്. പഴയ ഹീറ്ററിൻ്റെ അതേ സിസ്റ്റം തന്നെയാണ് ഇതിനകത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇതിനെ തണുപ്പിച്ച് കൊടുക്കുന്നത് ഈ ഒരു ഫാനാണ്. ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഈ ചൂടിന് ഈ ഫാനാണ് ഈ ഹീറ്ററിൻ്റെ കോയിലിനെ തണുപ്പിക്കുന്നത്. അപ്പം നമ്മളിപ്പം പെട്ടെന്ന് പോയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യണം. ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഇവിടുത്തെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്കുള്ള മെയിൻ പവർ സപ്ലൈയും കൂടെ ഓഫ് ചെയ്യുകയാണെങ്കിൽ ഇതിന് പറ്റുന്ന കുഴപ്പം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡക്ഷൻ കുക്കർ പെട്ടെന്ന് ഡാമേജ് ആവും. അതായത് ഇതിൻ്റെ ഹീറ്റ് കുറയില്ല, ഈ ഹീറ്റ് അങ്ങനെ തന്നെ നിലനിൽക്കും. ആ ഹീറ്റ് നിലനിൽക്കുന്നതുകൊണ്ട് നമുക്കിതിനകത്ത് നടക്കുന്ന അപാകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഈ ബോർഡ് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കൂടാനാണ്. അതായത് ഇത് അടിച്ചാൽ പൊട്ടിപ്പോണ കുപ്പി പോലത്തൊരു സാധനമാണ്, പ്ലാസ്റ്റിക് അല്ല ഈ സാധനം. അപ്പം ഇത് ഡാമേജ് വരും, ഹീറ്റ് ഇങ്ങനെ നിലനിന്ന് നമ്മളെപ്പോഴും കൈകാര്യം ചെയ്യണം. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിച്ചിട്ട് നിർത്തി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ ഫാൻ തന്നെ ഓട്ടോമാറ്റിക്കലി കട്ടാവുന്നോടം വരെ നമ്മൾ പവർ സപ്ലൈ ഇതിനകത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും മെയിനായിട്ടുള്ള സ്വിച്ച് ഓഫ് ചെയ്യരുത്. ഈ ഇൻഡക്ഷൻ കുക്കറിലെ സ്വിച്ച് മാത്രമേ ഇതിനകത്ത് ഓഫ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഡക്ഷൻ കുക്കർ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.